ഹലോ! ഇന്ന് നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരോടും കൂടി ഒരു വൺ ഡേ ട്രിപ്പ് പോയതിൻ്റെ വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. യുകെയിൽ സമ്മർ ആയി കഴിഞ്ഞാൽ എല്ലാവരും ഒരു ട്രിപ്പ് പതിവാണ്. അപ്പോൾ നമ്മളും പതിവ് തെറ്റിക്കാതെ തന്നെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് ഫ്രണ്ട്സ് എല്ലാവരോടെയും കൂടി നമ്മൾ ഡെഡ് ഡോർ വിസിറ്റ് ചെയ്യാൻ പോവുകയാണ്. 10 ഫ്രണ്ട്സ് ഉള്ളത് കൊണ്ട് നമ്മൾ 2 കാറൊക്കെ വിളിച്ചാണ് പോയത്. പിന്നെ ഫുഡും വെള്ളം എല്ലാം പാക്ക് ചെയ്തെടുത്തു. കാരണം അവിടെ ചെന്ന് കടയൊന്നും ഉണ്ടാവില്ല എന്ന് നമുക്ക് അറിയാം. അതുകൊണ്ട് ഇനി അതിനൊരു കുറവ് എന്താണെന്ന് വെച്ചാൽ എല്ലാം പാക്ക് ചെയ്ത് ഒരു 6:30 ആയപ്പോൾ കൊവൻട്രിയിൽ നിന്ന് ഇറങ്ങി 10:45 ആയപ്പോഴത്തേനും ഡെഡ് ഡോർ എത്തി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ക്ലൈമറ്റ് ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും അപ്രതീക്ഷിതമായിരുന്നു. സമ്മർ ആയതുകൊണ്ട് ഒരു നോർമൽ ക്ലൈമറ്റ് ആണ് നമ്മൾ പ്രതീക്ഷിച്ചത്. എന്നാൽ അവിടെ ചെന്നപ്പോൾ രാവിലെ ആയതുകൊണ്ടായിരിക്കാം ഒടുക്കത്തെ തണുപ്പും ഭയങ്കര കാറ്റുമായിരുന്നു. പക്ഷെ ആ തണുപ്പത്തും ഈ ഒരു വ്യൂ ഒക്കെ ഭയങ്കര മനസ്സിനും ശരീരത്തിനും ഒരു കുളിർമയേകുന്നതായിരുന്നു. ഈ നീല കളറുള്ള വെള്ളവും ഇതൊക്കെ ഞങ്ങൾ എല്ലാവർക്കും ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ആരും ഇതിനു മുമ്പ് പോയിട്ടില്ല. എല്ലാവരും ഇത് കണ്ട് ഭയങ്കര എൻജോയ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മൾ കാറ് പാർക്ക് ചെയ്തിട്ട് താഴെ ബീച്ചിലോട്ട് കുറച്ച് നടക്കാനുണ്ട്. സോ നമ്മൾ അവിടെ ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോസ് എടുത്തും ഇത് എൻജോയ് ചെയ്ത് എല്ലാവരും ഒരു ട്രക്കിങ് മാതിരിയാണ് ബീച്ചിലോട്ട് എത്തിയത്. നമ്മൾ നല്ല ഫോട്ടോസും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വൈബായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ ഫോട്ടോസ് എടുത്തു. അതോടൊപ്പം തന്നെ നല്ല അടിപൊളി മഴയുണ്ടായിരുന്നു. മഴയുടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷെ മഴയും തണുപ്പും കാറ്റും എല്ലാം കൊണ്ട് പൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ മഴയത്ത് കുറേ നേരം ഈ ബീച്ചിലിറങ്ങി കളിച്ചു. നല്ല തിരമാല ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ ഞങ്ങൾ ഇതിൽ കൂടെ കുറച്ച് നേരം നടന്ന് പിന്നെ അവിടുത്തെ തരി പോലത്തെ ഈ ചരൾ പോലത്തെ മണലാണ്. അപ്പോൾ അതുകൊണ്ട് ചെരുപ്പിടാതെയൊക്കെ നടക്കുമ്പോൾ കുറച്ച് കാല് വേദന എങ്കിലും അതൊരു രസമുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ ആ ആർച്ചിൻ്റെ അവിടെ നിന്ന് കയറി ഞങ്ങൾ അപ്പുറ സൈഡിലോട്ട് പോയി. കാരണം അവിടെ ഇച്ചിരി തിരമാല കൂടുതലായതുകൊണ്ട് ഇച്ചിരി ഉള്ളിലോട്ട് ഇറങ്ങാൻ പറ്റുമെന്ന് അറിയില്ലാത്തതുകൊണ്ട് നമ്മൾ ഇപ്പുറ സൈഡിലുള്ള ബീച്ച് എന്ന് പറയുമ്പോൾ ഒത്തിരി തിരമാല ഇല്ലാതെ നമുക്ക് ഇറങ്ങി അതിൻ്റെ അകത്ത് നിൽക്കാൻ പറ്റുന്നതായിട്ട് നമുക്ക് തോന്നി. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നു. ഇവിടെയെന്ന് വെച്ചാൽ ഒത്തിരി തിരമാലയില്ല, പക്ഷെ വെള്ളത്തിന് ഇച്ചിരി തണുപ്പ് കൂടുതലായിരുന്നു മറ്റേ ഡെഡ് ഡോറിൻ്റെ ആ സൈഡിനേക്കാളും. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ നിന്നിട്ട് ഒരു 5 മണി ആയപ്പോഴത്തേക്കും ഞങ്ങൾ തിരിച്ചു കയറി വന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച. സൂര്യൻ അവിടെ ഉദിച്ച് നിൽക്കുന്നത്. ഇത്രയും ഭംഗിയുള്ള സൂര്യനെയും വെള്ളവും പച്ചപ്പും എല്ലാം ഞങ്ങൾ എൻജോയ് ചെയ്ത് വളരെ നല്ലൊരു ട്രിപ്പായിരുന്നു ഞങ്ങളുടെ.